ഇഷ കണക്ട് എന്ന പേരിൽ ദുബായിൽ ഇന്ത്യൻ കലാകാരന്റെ ചിത്ര പ്രദർശനത്തിന് തുടക്കമായി. മുംബൈ സ്വദേശിയായ കൗശൽ ചൗധരിയുടേതാണ് ചിത്രങ്ങൾ. 2019 മിസ്സിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളിയായ ഇഷ ഫറ ഖുറൈഷിയെ മോഡലാക്കിയാണ് ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. 27 ചിത്രങ്ങളും 3 ശില്പങ്ങളുമാണ് ഈ പ്രദർശനത്തിലുള്ളത്. ആത്മീയതയും ചിത്രകലയും സംയോജിപ്പിച്ച് രചനകൾ നടത്തുന്ന കൗശൽ ചൗധരിയുടെ കണക്ട് ഡേ പരമ്പരയുടെ തുടർച്ചയാണ് ഇഷ കണക്ട്. ഇഷ എന്നത് ചിത്രങ്ങൾക്ക് പ്രചോദനമായ ദേവതയുടെ പേരാണ്. അതേ പേരുള്ള മോഡലിനെ രചനയ്ക്കായി ലഭിച്ചത് ആകസ്മികമായിരുന്നു എന്ന് ചിത്രകാരൻ പറയുന്നു. So that matches. It got connected automatically. Actually, we don't have to think. I could not, because I was already working on the frequencies and vibration. So when I met her and okay, this should be the face of my invisible frequencies. This is how it started, and today we are exhibiting it. 30 artworks. മിസ്സിസ് യൂണിവേഴ്സ്, മിസ്സിസ് ഇന്റർനാഷണൽ പുരസ്കാരങ്ങൾ നേടിയ മലയാളി മോഡലും നർത്തകിയുമാണ് ചിത്രത്തിലുള്ള തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശി ഇഷ ഫറ ഖുറൈഷി. ബിഗ്ഗസ്റ്റ് ഓണർ ഫോർ മീ. ഇത്രയും വലിയൊരു അംഗീകാരം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. കാരണം ഇതുപോലുള്ളൊരു ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റ്, അത് കൗശൽ ചൗധരി, അദ്ദേഹത്തിൻ്റെ യൂണിവേഴ്സൽ എനർജി ആയിട്ടുള്ള ഒരു കണക്ഷൻ സീരീസിൽ ആ കഥ പറയാൻ അദ്ദേഹം എന്നെ ചൂസ് ചെയ്തത് വലിയൊരു അംഗീകാരമായിട്ടാണ് കരുതുന്നത്. 1 വർഷം സമയമെടുത്താണ് ഇഷ കണക്റ്റഡിലെ ഈ ചിത്രങ്ങൾ പൂർത്തിയാക്കിയത്. മലയാളി ചിത്രകലാ അധ്യാപിക ജസ്നെ ജാക്സനാണ് പ്രദർശനത്തിന്റെ ക്യൂറേറ്റർ. എനിക്കിത് സോളോ ഷോ ഞാൻ വളരെ റെയറായിട്ടാണ് സോളോസ് ചെയ്യാറ്, ഗ്രൂപ്പ് ഷോസാണ് ചെയ്യാറ്. അപ്പം ഐ തിങ്ക് ഇറ്റ് വാസ് വൺ ഓഫ് ദ ബെസ്റ്റ് പാർട്ട് ദാറ്റ് ഐ കൻ ചൂസ് ഹിം as a showcase artist to Art for You Gallery. ദുബായ് ജുമൈറ ബോക്സ് പാർക്കിന് സമീപത്ത് ദ വർക്ക്ഷോപ്പ് എന്ന ആർട്ട് ഗാലറിയിൽ ഏപ്രിൽ 3 വരെ പ്രദർശനം തുടരും. ആർട്ട് ഫോർ യു ഗാലറിയാണ് പ്രദർശനത്തിന്റെ സംഘാടകർ. ജീവൻ ന്യൂസ്, ദുബായ്.